போகாமல் ஃபோன்லோட்டு போவோம். காய்ஸ் என்ன பொண்ணு ஒரு அவ்வாறு சாதனம் கலர்ஃபுல்லான கலர் ஆனால் ஒரு ப்ளூ ஒரு அதே போல வந்து ஆலோசிச்சு வைக்கணும். 140,000 விளையாடுற சாதனமான நீங்கள் 13,500 தருந்தது. அப்போ நீங்கள் இது வேணும்னு இல்லை, ஒரு രണ്ട് മാസത്തിനുള്ളിലേ വാങ്ങിയിട്ട് ഈ ബോക്സ് പീസ് ഈ സാധനം വാങ്ങിയിട്ട് എത്രയൊക്കെ ആവത്തുള്ളൂ? അപ്പം അതിന് 13,500 140,000 രൂപ വരുന്ന സാധനമാണ് 13,500 നിങ്ങൾക്ക് കിട്ടുന്നത്. ഐഫോൺ 13 കാണാൻ ഭയങ്കര അപാര ലുക്ക് തന്നെയാണ് കേട്ടോ. അതാണ്ടില്ലേ ആ കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ വെച്ച് കോളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ആരും പറയും ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, എപ്പോഴെപ്പോഴും നമുക്ക് ഇങ്ങനെ അടിച്ച് തരാൻ പറ്റില്ല, കിട്ടുമ്പോഴേ തരാൻ പറ്റുള്ളൂ. ഗായ്സ് കിട്ടുമ്പോഴേ തരാൻ പറ്റുള്ളൂ. വളരെ പെട്ടെന്ന് വാങ്ങിച്ചോ, ഒറ്റ പീസേ ഉള്ളൂ. വിളിക്കുന്ന എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ. അലുമ്പ് എന്ന് പറഞ്ഞാൽ വൻ അലുമ്പ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ അലുമ്പുകളൊക്കെ കാണിക്കുന്നത്. ഗായ്സ് ദാ എൻ്റെ കഴിക്കുന്നത് ഐഫോൺ 13 പ്രോ ആണേ. ഇതാണ്ടെ ബ്ലൂ കളർ ഐഫോൺ 13 പ്രോ. ബോക്സ് അല്ല കേട്ടോ, നിങ്ങൾക്ക് അൺബോക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ബോക്സ് മാത്രമേ ഉള്ളൂ എന്ന് പറയും. ബോക്സ് ഒന്നുമല്ല, ദാ 140,000 രൂപ വില വരുന്ന ഐഫോൺ 13 പ്രോ. നമ്മൾ ഈ എൻ്റെ ചാനൽ വഴി നമ്മൾ സെയിൽ ചെയ്യാൻ പോകുന്നത് അലുമ്പാണ് ഗൈസ്. ഇനിയുമുണ്ട് വൺ അലുമ്പാണ്. 13,500 ഈ 140,000 രൂപ വില വരുന്ന ഐഫോൺ 13 പ്രോ 512 നിങ്ങൾക്ക് എൻ്റെ ചാനൽ വഴി ഒരാൾക്ക് ലഭിക്കാൻ പോകുന്നത് 13,500. അപ്പോൾ ഇതിൻ്റെ ബോക്സ് നമ്മൾ ജസ്റ്റ് ഇതിനൊന്ന് പരിചയപ്പെടണ്ടേ. അതിനിപ്പോൾ ഫസ്റ്റ് ബോക്സിനൊന്ന് പരിചയപ്പെടാം. ബോക്സിനാണെങ്കിൽ ഒന്നുമില്ല, വെറുതെ ഒരു ചാർജർ മാത്രമേ ഉള്ളൂ, ഒരു കേബിൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല സാധനം. ബോക്സ് നല്ല ക്ലിയർ പീസാണ്. ബോക്സിൽ ഇതാണെ എഴുതിയിട്ടുണ്ട് ഐഫോൺ 13 പ്രോ 512 GB സ്റ്റോറേജ്. എന്തോന്നാ ഇത്, പുതിയ സാധനം വന്നിട്ടുണ്ടോ? പിന്നെ നോക്കാം. ഇതാണ് സാധനം. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് പോവാമേ, ഫോണിലോട്ട് പോവാം. ഗായ്സ് എൻ്റെ ഒപ്പോൻ്റെ ഒരു അപാര സാധനം തന്നെ, കളർഫുള്ളാണ്. ആ കളറാണെങ്കിൽ ഒരു ബ്ലൂ, ഒരു സ്കൈ ബ്ലൂ കളറാണ്. ഒരു അപാര സാധനം. അതിൻ്റെ ലുക്ക് തന്നെ വേറെ. ഐഫോൺ 13 പ്രോൻ്റെ ആ ലുക്ക് പക്കയാണ്. ഇതാണ്ടേ, നിങ്ങൾ നോക്കിയിട്ട് പറ ആ ലുക്ക് ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി ലുക്കൊന്നും ഇല്ല. ഇതാണ്ടല്ലേ. ഓക്കെ, ഇനി നമുക്ക് എൻ്റെ ബാക്കിലോട്ട് പോവുകയാണെങ്കിൽ, സൈഡിലൊക്കെ പോവുകയാണെങ്കിൽ നല്ല ഫിനിഷിങ്ങാണ്. ഒരു ബ്ലൂ, ഒരു സ്കൈ ബ്ലൂവും ഒരു ഒരു സിൽവറും കൂടെ ചേർന്ന് വരുന്ന ഒരു ബാക്ക്, ഒരു മെറ്റീരിയൽ കളറാണ് സൈഡ് വരുന്നത്. ഗായ്സ് ഇത് വലിയ യൂസിങ് സാധനമൊന്നുമല്ല, ഒരു രണ്ട് മാസത്തിനുള്ളിൽ വാങ്ങിയിട്ട് ഈ ബോക്സ് പീസ് ഈ സാധനം വാങ്ങിയിട്ട് എത്രയൊക്കെ ആവത്തുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾക്ക് നമ്മൾ സെയിൽ ചെയ്യാണ് 13,500. 140,000 രൂപ വരുന്ന സാധനമാണ് 13,500 നിങ്ങൾക്ക് കിട്ടുന്നത് ഐഫോൺ 13 പ്രോ. ഇനി നമുക്ക് ഇത്രയും ഞാൻ പാചകം അടിച്ചില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും കൊറോണയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്, അതിൻ്റെ ഡിസ്പ്ലേ പൊട്ടിയതായിരിക്കും, ഗ്ലാസ് പൊട്ടിയതായിരിക്കും. കണ്ടോ, വല്ല പൊട്ടലുണ്ടോ? ഒരു പൊട്ടലും ഇല്ലാതാണ് ഞാൻ പറഞ്ഞ പുതിയ സാധനമാണ്. ദാ ഫുൾ പക്കയാണ് സാധനം. ഇനി ഇതിൽ നിങ്ങൾ പറയും ഇത് ഇതിൽ സിം ഇട്ട് എടുക്കുമെന്ന് അറിയത്തില്ല. ഗായ്സ് 5G ആണ്, 5G. ഇതാണ്ടെ 5G വിത്ത് നെറ്റ്വർക്ക്. ദാ കോൾ വിളിക്കണോ? ആരെയാണ് വിളിക്കുക? അതായത് സനൂഫറിനെ വിളിക്കാം. 8590979603. ദാ കോൾ പോയിട്ടുണ്ടേ. ഇത് വന്നിട്ട് ഇപ്പം എല്ലാ സിമ്മും കേട്ടോ, ജിയോ ഇടാം, എയർടെൽ ഇടാം, ഏത് വേണമെങ്കിലും ഇതിലിടാം. 5G സിമ്മ് ഏത് വേണമെങ്കിലും ഇട്ട് നമുക്ക് യൂസ് ചെയ്യാം. നീ കോൾ വിളിച്ച് ചെക്ക് ചെയ്തില്ലാന്ന് വേണ്ട, കോളെല്ലാം പോകും. ഇതിന് ശേഷം സനഫർ എവിടെ ഇരിക്കുന്നേ? എവിടെ ഇരിക്കുന്നേ? ആ ശരി ശരി, എപ്പോ വരും? ഇപ്പൊ വരോ? ഓക്കെ ഓക്കെ, ശരി, ഒന്നുമില്ല. ഓക്കെ, അപ്പൊ കണ്ടില്ലേ ഏത് സിം ഇപ്പൊ ഇട്ടിരിക്കുന്നത്? എയർടെലിന്റെ സിമ്മാണ്. ഓക്കെ, ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഒരു സിം എടുക്കുന്നില്ല എന്നിട്ട്. അതൊന്നുമല്ല, ഇത് പക്ക സാധനമാണ്. ഏത് സിം ഇട്ടാലും എടുക്കും. അത് പുതിയ സാധനമാണ്, നിങ്ങൾക്ക് വളരെയധികം യൂസ് ആവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതേപോലെ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, 140,000 രൂപ വില വരുന്ന സാധനമാണ് നിങ്ങൾക്ക് 13,500 തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് വേണ്ടാന്ന് വയ്ക്കില്ലെന്ന് എനിക്കറിയാം. ഇനി ഇതിൻ്റെ ക്വാളിറ്റി ഡിസ്പ്ലേ ക്വാളിറ്റിയിലോട്ടൊക്കെ പോവാം. ഗൈസ് പക്ക ക്വാളിറ്റി ഡിസ്പ്ലേ ആണ്, നല്ല മാറ്റൊന്നുമല്ല, പുതിയതല്ല. അപ്പം അതിൻ്റെതായ ക്വാളിറ്റിയൊക്കെ കാണുമെന്ന് നമുക്കറിയാം. ഇതാണ്ടേ, ഇനി ക്യാമറ പെർഫോമൻസിലോട്ട് പോവാമേ. നിങ്ങൾ എന്നെ നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ട്. എൻ്റെ കാഴ്ചയിൽ നല്ല ക്വാളിറ്റി ഉണ്ട്, അടിപൊളി ക്വാളിറ്റി ഉണ്ട്, ഒരു കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. ഫ്രണ്ട് സെൽഫി എടുത്താലും സെയിം അവസ്ഥ തന്നെയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഫ്രണ്ട് ട്യൂബ് കിടക്കുന്നതുകൊണ്ടാണ് ചെറിയൊരു ഫീലിംഗ് ഉണ്ടാവുന്നത്, ഒരു വെട്ടം ബ്രൈറ്റ്നസ് കൂടി വരുന്നത്.
ഫ്രണ്ട് സെൽഫി ക്യാമറ കുറച്ച് ക്വാളിറ്റി കുറവാണ്, അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. എന്നാലും മറ്റ് ഫീച്ചേഴ്സിൽ പോകണമെങ്കിൽ ഒരു കളർഫുൾ സാധനം തന്നെയാണ് ഐഫോൺ 13 പ്രോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാം. പിന്നെ ഇതിനെ കുറച്ച് എടുത്ത് പറയാനുള്ള പ്രശ്നം, 3 ക്യാമറയൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് വെച്ചാൽ ഇതിൽ ഏതൊക്കെ ക്യാമറ വർക്കിംഗ് ആണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. സാധനം കാണാൻ ഭയങ്കര അപാര ലുക്ക് തന്നെയാണ് കേട്ടാ. ഇതാണ്ടില്ലേ, ആ കാണുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ വെച്ച് കോളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ആരും പറയും ഇത് ഒറിജിനൽ ആണെന്നേ പറയുള്ളൂ, ഡ്യൂപ്ലിക്കേറ്റ് ആണ് അല്ലെങ്കിൽ ഒരു കോപ്പിയാണ്, ഐഫോണിൻ്റെ ഒരു കോപ്പിയാണ് എന്നൊന്നും ആരും പറയത്തില്ല അല്ലേ, ആരെങ്കിലും പറയുമോ? അത്രമാത്രം എന്നുവെച്ചാൽ തീരെ അടിച്ച് താത്തുള്ള ലോക്കൽ സാധനമൊന്നുമല്ല, നമുക്ക് അടിപൊളിയായിട്ട്. ഇത് ഐക്ലോഡോ അങ്ങനെ സാധനം വരില്ല, ഞാൻ ചെക്ക് ചെയ്ത് എൻ്റെ അടുത്ത് തരുമ്പോഴേ ഇതിൽ ഐക്ലോഡൊക്കെ കിടന്ന് ഞാൻ നെട്ടി. ഐക്ലോഡുള്ള സാധനം എടുത്ത് എങ്ങനെയുള്ള ഞാൻ ചാനലിലൂടെ അടിക്കുമ്പോൾ മുനീറും പറഞ്ഞു ഇത് ഉദ്ദേശിച്ചില്ല. അപ്പോൾ തന്ന ആൾ പറയുന്നത് അന്തപ്പെട്ട് നോക്കിക്കൊണ്ടിരി ഇവന്തിരുള്ള ഇതിലൊക്കെ ഐക്ലോഡാ, ഇതൊക്കെ റീസെറ്റ് ചെയ്താൽ പോകുന്നു പറഞ്ഞ് റീസെറ്റ് ചെയ്ത് ബൈക്കിലോടില്ല, മനസ്സിലായില്ല. അപ്പം അത്രയേ ഉള്ളൂ സാധനം, ഇത് കിടിലം സാധനമാണ്. നിങ്ങൾക്ക് ഒരു ഐഫോണിൻ്റെ ഒറിജിനൽ സാധനം യൂസ് ചെയ്യുന്ന പോലെ അടിപൊളിയായിട്ട് ബാക്കെല്ലാം ഒറിജിനലിൻ്റെ അതേ ക്വാളിറ്റിയാണ്. അതേപോലെ ക്യാമറ ക്യാമറ എന്ന് പറയുമ്പോൾ ക്യാമറ ഉണ്ട്, 3 ക്യാമറ ഉണ്ടായിരുന്നാൽ പോരെ, 3 ക്യാമറ അവിടെ ഉണ്ട്. അതില്ലാന്ന് പറയാം, എല്ലാം 3 ക്യാമറ ഉണ്ട്. ആ ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്, പിന്നെ എന്തൊരു ഒരു കറുപ്പ് ഡോട്ടുണ്ട്, പിന്നെ ഐഫോൺ ടെംപ്ലം പക്കയായിട്ടൊരു ഐഫോൺ ടെംപ്ലം. അത് കാണാനും പറ്റും, സൂപ്പറായിട്ട് കാണാൻ പറ്റും, എല്ലാവർക്കും കാണാൻ പറ്റും. നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, സൂപ്പറായിട്ട് കാണാനെല്ലാം പറ്റും. ആരും വൃത്തിയായിട്ട് പറയില്ല ഈ ഐഫോൺ, ഇത് ഐഫോൺ, ഈ ഐഫോൺ 13 പ്രോ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആരും വൃത്തിയായിട്ട് പറയില്ല സൂപ്പറാണെന്നേ പറയുള്ളൂ. കാരണം കണ്ടില്ലേ, സിമ്മ് എടുക്കുന്നുണ്ട്, കോൾ വിളിക്കാം, എല്ലാ കാര്യങ്ങളും പക്ക എടുക്കാം. കൊറിയൻ സാധനമാണെന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എപ്പോഴെപ്പോഴും നമുക്ക് ഇങ്ങനെ അടിച്ച് തരാൻ പറ്റില്ല, കിട്ടുമ്പോഴേ തരാൻ പറ്റുള്ളൂ ഗായ്സ്, കിട്ടുമ്പോഴേ തരാൻ പറ്റുള്ളൂ. വളരെ പെട്ടെന്ന് വാങ്ങിച്ചോ, ഒറ്റ പീസേ ഉള്ളൂ. വിളിക്കുന്ന എല്ലാവർക്കും മറുപടി കൊടുക്കാനൊന്നും നമ്മുടെ ഇല്ല, ഒറ്റ പീസേ ഉള്ളൂ. ആദ്യം വിളി ആവശ്യപ്പെട്ട് വിളിക്കുന്ന ആൾക്ക് നമുക്കിത് കൊടുക്കും. എപ്പോൾ വിളിക്കുമെന്ന് പറയാൻ പറ്റില്ല, ആദ്യം ആവശ്യപ്പെട്ട ആളുകൾ ഒരു 10, 10, 30, 40 കോളൊക്കെ വരുമ്പോൾ ഒരാളെടുക്കുള്ളൂ. എല്ലാവരും വിളിച്ച് മാറ്റി വയ്ക്കാൻ പറയും, ഒരു കാര്യം നടക്കില്ല. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ എടുത്ത് കാണാം. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക്, നല്ലൊരു ഫോണിലെങ്കിൽ ഇത് നിങ്ങൾക്ക് വേണ്ട, നിങ്ങളുടെ കൂട്ടുകാർക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, വീഡിയോ 5 പേർക്ക് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് വീഡിയോ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ എടുത്ത് കാണാം. ബൈ ബൈ.